കൃഷിയാണ്. ഈ ഫീൽഡ് മൊത്തം പൂളയാണ്. അപ്പൊ നമ്മൾ ഈ ചോല കാണാൻ പോയ ടൈമില് അവിടെ കുറച്ച് ഏരിയകളിൽ ഒരു യെല്ലോ ഫ്ലവേഴ്സുകളുണ്ട്. ഇതാണ് അത്. അതിന് കുറച്ച് ബട്ടർഫ്ലൈസുകളൊക്കെ ഇരിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇസ്ലാമിയ ശാന്തപുരം കോളേജ്. അപ്പോൾ ഇത് കൂടെ പോയാൽ നമുക്ക് അവിടേക്ക് കോളേജിലേക്ക് എത്താനും പറ്റും. ചോളൊക്കെ കണ്ടു. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത് അവിടേക്കാണ്. അത് ഒരു ചെറിയൊരു കാടാണ്. അപ്പൊ നമുക്ക് നേരെ പോയി നോക്കാം. കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ നടന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു കുളം ഉണ്ട്. ഇനി നമുക്ക് നേരെ ആ കുളത്തേക്ക് പോകാം. നല്ല തണുപ്പുണ്ട്. കണ്ടിട്ട് എനിക്ക് നീന്താൻ തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് നീന്താൻ അറിയില്ല. ഇവിടെ മീനുകളൊക്കെ ഉണ്ട് ഗായ്സ്. നല്ല രസമുണ്ട് ഗായ്സ്. അപ്പൊ ഗായ്സ് നമ്മൾ കുളമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു മഞ്ഞത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് നമ്മൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം.